شوف احنا هنا في البحرين طلع الجراد. شوفوا الجراد، شوفوا الجراد. هذا احنا في البحرين وصل. مو في تبوك، في حال ما شوف جراد يقعد. ما شاء الله ما شاء الله. في البحرين هذا في البحرين عند القلعة. هذه القلعة وهذا الجراد. والكبر يخوف. ول لو احمر جراد طلع. ما شاء الله في البحرين. في البحرين هالجراد شوفوا ما شاء الله عند القلعة. عند القلعة ما شاء الله كله يطيح بعد. جراد احمر. جاكم الخير يا المزارعين، جاكم الخير يا المزارعين. اوف. شوف ما شاء الله. هادو هالجراد، هادو الجراد. جراد احمر. اكو الجراد اكو. അസ്സലാമു അലൈക്കും. ഇതേ ഞങ്ങളതാ ബഹ്റൈൻ്റെ അന്തരീക്ഷത്തിലൂടെ മൊത്തത്തിൽ ഈ കിളികൾ, ഈ ജറാദ് ഒരുമിച്ച് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടിന്യൂസ് ആയിട്ട്. മേലെ ആകാശത്തിലൂടെ പോകുന്ന ക്യാമറയിൽ കിട്ടാത്തതുകൊണ്ട് ഞങ്ങളെ ഫ്ലാറ്റിൻ്റെ വോയിഡിൽ വീണതിനെ ഒന്നിനെ പിടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഈ സാധനം. ഇത് കോമൺ ആയിട്ട് ഒരുപാട് എണ്ണം നേരെ അന്തരീക്ഷത്തിലൂടെ ഒരുമിച്ച് പാസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ നമ്മളിതിന് കഴിഞ്ഞ മാസം 1.5 മാസം മുമ്പൊക്കെ ഗുജറാത്തിലോ പാകിസ്ഥാനിലോ ഒക്കെ പറഞ്ഞിരുന്ന സാധനം ഇപ്പോൾ ബഹ്റൈൻ്റെ അന്തരീക്ഷത്തിലൂടെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സാധനത്തിൻ്റെ ക്ലോസപ്പ് വീഡിയോ ആണിത്.